സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായ ഈറോഡ് മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കൂടെയുള്ളത് ശക്തി അണ്ണനാണ്. അണ്ണാ നമസ്കാരം. നമസ്കാരം. അപ്പൊ ഇന്ന് എത്ര എടുത്തിട്ടുണ്ട്? ഇനി ഒരു 45 ബസ് എടുത്തിருக்கு. ഓക്കെ. കേരളത്തിലേക്ക് എന്തോരം ഉണ്ട്? കേരളത്തിലെ കോട്ടയം എടുത്തിருக்கு, പാലക്കാട്, അപ്പുറം കാലിക്കറ്റ് എടുത്തിருக்கு. ഇതൊക്കെയാണ് നമ്മുടെ പശുക്കൾ അല്ലേ? இந்த லைன் எல்லாம் நம்ம பசுக்கள் எல்லாம். ഓക്കെ, ഒന്ന് കാണിക്കാവോ? ഇത് ഫസ്റ്റ് ലാക്ടേഷൻ ഒക്കെ ഉണ്ട്. ഇത് 3 എണ്ണം ഫസ്റ്റ് ലാക്ടേഷൻ, ഇത് 3 എണ്ണം. ഇവര് നമ്മ കേരള தான். ചേട്ടനാണ് എടുത്തത്? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പശുക്കൾ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. നല്ല പശുവാ. നല്ല പശുവാ. ചേട്ടന്റെ പേര് പറയാവോ? പ്രമോദ്. ഓക്കെ ഓക്കെ. ഇവിടുത്തെ എങ്ങനെയുണ്ട് മാർക്കറ്റൊക്കെ? കുഴപ്പമില്ല, നല്ല മാർക്കറ്റ്. നല്ല മാർക്കറ്റ് അല്ലേ? ഈ ശക്തി തന്നെയാണ് ചേട്ടൻ എടുത്തു തന്നെ? ഓക്കെ. എങ്ങനെയുണ്ട് സർവീസ്? കുഴപ്പമില്ല, നമ്മള് സപ്പോർട്ടാണ് അല്ലേ? ഇത് வந்து ஒரு 14 എണ്ണം കൊല്ലം പോകും. ഓക്കെ. സ്കീം എടുത്തിருக்கு. സ്കീമിന് ഇതിലെ 14 എണ്ണം ജെർസി എല്ലാമേ എടുത്തിருக்கு. സ്കീമിന്റെ അറിയാൻ നമുക്ക് എടുത്തു കൊടുക്കൂലേ? ஸ்கீமுக்கு எல்லாம் ரெடியாகி கொடுக்கும், பேப்பர் எல்லாம் ரெடியாகி கொடுத்துரும். அப்புறத்துல உள்ள ஹெச்எஃப் எல்லாமே நம்ம கேரளா தான் எடுத்திருக்கு, வயநாடு எடுத்திருக்கு. இது ஹை குவாலிட்டி உள்ள பசுக்களான மொத்தம் பசுக்கள் ஃபார்ம் டைப் பசுக்களால இதெல்லாம் வந்து அவட சூடு ஜாஸ்தி இருக்கு, அதனால வந்து கொஞ்சம் கிராஸ் பிரீட் எடுத்திருக்கு கொல்லத்துன. ஓகே. ஸ்கீம் மற்றது எல்லாமே பாருங்க, எல்லாமே பிரீட் பசு தான் எடுத்திருக்கு. ஓகே ஓகே ஓகே. ഇപ്പുറத்துல ഉള്ള ഒരു 20 എണ്ണം எல்லாமே കേരള தான் പോകും, എല്ലാം ഹെച്എഫ്ல ബ്രീഡ് പശുക്കൾ. അപ്പോൾ എത്രത്തോളം പാൽ ഉൽപാദനം ഉണ്ട്? ഇതെല്ലാം മാക്സിമം வந்து ഒരു 20 ல இருந்து ஒரு 25 ലിറ്റർ വരെ கிடைக்கும். അതായത് ഫസ്റ്റ് ലാക്ടേഷൻ എല്ലാം ഫസ്റ്റ് ലാക്ടേഷൻ ഉണ്ട്. ഓക്കേ ഓക്കേ. സെക്കൻഡ് ലാക്ടേഷൻ ഉണ്ട്. ഓക്കേ. ഇത് ഫസ്റ്റ്, ഇത് കന്നി, இந்த பசு கன்னி பிரசவம், இது இரண்டாவது பிரசவம். ஓகே. இது மற்றதெல்லாமே கன்னி பிரசவம் வரும். ஓகே ஓகே. எல்லாமே சூப்பர் பசுக்கள், அடிപൊളി பசுக்கள். எல்லாமே மார்க்கெட்ல டாப் ക്വാളിറ്റി. ഓക്കേ ഓക്കേ. താങ്ക്യൂ. ഓക്കേ. കേരളക്കാർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ വാങ്ങാൻ താല്പര്യപ്പെടുന്ന പശു ഏതാ? എല്ലാം ഹെച്എഫ് தான் ஜாஸ்தி வாங்கும். അല്ലേ? ഓക്കേ ഓക്കേ. எல்லாமே ஹெச்எஃப் நல்ல ബ്രീഡ് மட்டும் தான் எடுக்கும். ഓക്കേ. കൂടുതൽ പാല് കിട്ടിയാലാണ് നമുക്കൊരു ലാഭം കിട്ടുള്ളൂ. இதெல்லாம் பாருங்க, இப்ப பிரசவிச்சு மார்க்கெட்ல பிரசவிச்சு. അതല്ലേ? ഓക്കേ. കുട്ടി ഏതാ? குட்டி இங்க தான் இருக்கு, இங்க படுத்துருக்கு. പിന്നെ വണ്ടി സൗകര്യമൊക്കെ എങ്ങനെയാ? എല്ലാം കിലോമീറ്റർ കാണുന്നത്, കിലോമീറ്റർ 16 മുതൽ 20 വരെ ഉണ്ട്. ഓക്കേ. ഇതുപോലത്തെ പശുക്കളെ വാങ്ങാൻ നമ്മളിപ്പോ എന്താ ചെയ്യണേ? നമ്മ ബുധനാഴ്ച അവിടെ നിന്ന് കയറണം. നമ്മളെ ഒരു ദിവസം 2 ദിവസം മുൻപ് വിളിച്ചാൽ മതി. ഓക്കെ ഓക്കെ. ഇതെല്ലാം പറഞ്ഞ കന്നി പ്രസവം ഒരു ദിവസം 20 ലിറ്റർ മേലെ കിട്ടും. ഞാൻ തൊട്ടോട്ടെ. അതെല്ലാം ഒന്നും കുഴപ്പമില്ല. അടിപൊളി. ഇത് പറഞ്ഞു ഇതെങ്ങോട്ടേക്കാതെ? ഇതെല്ലാം കേരള പോകും. അപ്പൊ ഈ കാണുന്ന പശുവിന്റെ ഇനം ഏതാ? ഈ കാണുന്ന പശു வந்து ശിവാജി HF. ഓ സൂപ്പർ ആയിരിക്കും, അടിപൊളി. HF ലെ ജെർസി. എത്രത്തോളം പാൽപാദനം? മാക്സിമം ഒരു 20க்கு മേലെ കിട്ടും. ഒരു അണ്ണതാ വാങ്ങിയിരിക്കും. ഇങ്ങനെ നമ്മ തമിഴ്നാട് പോകാറ്. അതല്ലേ? അപ്പൊ ഈ കാണുന്ന സ്റ്റോറേജ് കണ്ടിട്ട് എത്രത്തോളം പാൽപാദനം കിട്ടും? മാക്സിമം ഒരു 20 ലിറ്റർ കിട്ടും. അതല്ലേ? 20 ലിറ്റർ മടി നോക്കിയേ നിങ്ങൾ എല്ലാവരും നോക്കി. 20 ലിറ്റർ കിട്ടും. നല്ല ഇണക്കമുള്ള പശു കേട്ടോ. ഇന്ന് എടുത്തതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഉള്ള പശു ഏതാ? ഇത് ചേച്ചി. അതാ. ഇത് എത്ര ലിറ്റർ പാൽ കിട്ടും? ഏതാ ഒരു 25 ലിറ്റർ കിട്ടും. ഓക്കെ. നല്ല മടിയും കാര്യങ്ങളും ഉണ്ട്, നല്ല കാമ്പാണ് കേട്ടാ. ഓ സൂപ്പർ. ഇത് തന്നെ ഇത് പാല് കിട്ടി. ഇത് 2 ബസും പ്രസവിച്ചു. ഓക്കെ ഓക്കെ. അത് ബസും പ്രസവിച്ചു. 3 എണ്ണം പ്രസവിച്ചു. இந்த லைன் எல்லாமே பிரீடு பசு தான் எடுத்திருக்கு, எல்லாமே குவாலிட்டியான பசு தான் எடுத்திருக்கு. இது சென பசு. ഇത് എത്ര ദിവസം കാണും ഇനി? ഇത് തന്നെ ഒരാഴ്ച പിടിക്കും. അപ്പൊ ഈ കാണുന്ന പശു എങ്ങോട്ടേക്കാണ്? ഇത് வந்து സമ്മർ ലൈൻ ഫാം പോയത്, കൊല്ലം പോയത്. കൊല്ലം. കേട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇവിടെ? ഇത് வந்து ഒരു ദിവസം ഒരു 12 മുതൽ ഒരു 15 ലിറ്റർ വരെ കിട്ടും. അതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നല്ല പശു കേട്ടോ. ഇത് ജെർസി. ഇതെല്ലാമേ സ്കീമുക്ക് പോകുന്നത്. ഓക്കെ. അപ്പം സ്കീമിന് പറ്റിയ പശുക്കളെ എടുത്തു കൊടുക്കും, അല്ലാതെ നമ്മൾ ഫാം ടൈപ്പ് എടുത്ത് കൊടുക്കും. ഇതിപ്പോ എത്രാമത്തെ പ്രസവമാണ്? ഇത് 2வது പ്രസവം ചേച്ചി. പാൽ നല്ല എസ്എൻഎഫ് ഉണ്ടാവും, കൊഴുപ്പ് കിട്ടും. മാക്സിമം ഇത് வந்து ഒരു ഒരാഴ്ചയിൽ പ്രസവിക്കും. കന്നി പ്രസവം. കന്നിയാണ് അല്ലേ? ഇതിനകത്തൊക്കെ അങ്ങനെ കന്നിയാണോ? ഇതെല്ലാമേ കന്നി. இந்த லைன் இருக்க ஒரு 10 എണ്ണം കന്നി. ഇത് 2வது പ്രസവം. അപ്പൊ ഈ പശുക്കൾ എങ്ങോട്ടാണ്? അണ്ണാ ഇത് കേരള പോകുന്ന ചേട്ടൻ എടുത്തിരിക്കെ. അതെ. പേര് പറയാവോ? ഓക്കെ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട പശുക്കളെ? ഓക്കെ. അപ്പൊ എത്രാമത്തെ പ്രസവമുള്ള പശുക്കളെ എടുത്തിരിക്കുന്നത്? രണ്ടാമത്തെ. ഓക്കെ ഓക്കെ. സർവീസ് എങ്ങനെയുണ്ട്? സർവീസ് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. ഓക്കെ. എങ്ങനെയാണ്? എല്ലായിടത്തും പോയി സെലക്ട് ചെയ്ത് എടുത്താ? രാവിലെ നേരത്തെ വന്നിട്ടുണ്ട്. ഫുൾ സപ്പോർട്ടാണ് ആള്. അതെ അതെ. ഓക്കെ. താങ്ക് യു. കണ്ടതിൽ സന്തോഷം. ചേട്ടാ പേര് പറയാവോ? എന്റെ പേര് ഉസ്മാനാണ്. ഓക്കെ. ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ മാർക്കറ്റ് ഒക്കെ? കുഴപ്പമില്ല, സൂപ്പറാണ്. ശക്തിയാണ് എടുത്തത്. ശക്തിയാണ്. നല്ല സെലക്ഷൻ ആണ്. നല്ല മാട് ആണെങ്കിൽ ഇവിടെ ഈ റോഡ് വരണം. ഓക്കെ. എല്ലാം സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. പശുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് വിധം മാടും ഈരോട് മാർക്കറ്റിൽ വന്നാല് കിട്ടും. നമ്മുടെ ക്യാഷിനനുസരിച്ച് മാട്. അപ്പൊ ചേട്ടൻ സെലക്ട് ചെയ്ത മാട് ഏതാ? ഞാൻ സെലക്ട് രണ്ടാം പ്രസവമാണ്. എങ്ങനെ ഇഷ്ടപ്പെട്ടു? സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായ ഈറോഡ് മാർക്കറ്റിലാണ് നമ്മൾ ഇതുപോലെ തന്നെ 20 ലിറ്റർ മേൽ ഉൽപാദനം കിട്ടുന്ന പാലുൽപാദനം കിട്ടുന്ന പശുക്കളെ ആവശ്യമുള്ള നമ്മളെ ശക്തി അണ്ണനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാ വിവരങ്ങളും അണ്ണൻ പറഞ്ഞു തരും. കോൺടാക്ട് നമ്പർ ഞങ്ങൾ ചാനലിൽ ഇടുന്നതായിരിക്കും.